മിനിറ്റ് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഹരേ കൃഷ്ണ. ഓക്കെ, ലൈവ് വന്നു മാതാജി. വന്നു അല്ലേ? ഹരേ കൃഷ്ണ. വന്നു. ഹരേ കൃഷ്ണ. കാണാൻ സാധിക്കുന്നില്ലേ? ഹരേ കൃഷ്ണ. ജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാന്തി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുധപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാന്വിതംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. നാരായണം നമസ്കൃഭ്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതീർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടികീ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമദായ നഗരഗ്രാമതാരിണി. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നമ്മള് ഇന്നലെ പറഞ്ഞത് എന്താണെന്നുണ്ടെങ്കിൽ എന്താണ്, ഭീഷ്മദേവർ വന്നു കഴിഞ്ഞിട്ട് ഭഗവാന്റെയൊക്കെ സാന്നിധ്യത്തില് പാണ്ഡവരുടെയൊക്കെ സാന്നിധ്യത്തില് ശരീരം ത്യജിക്കാൻ തയ്യാറായി എന്നാണ്. അപ്പൊ ഇതില് ഭാഗവതത്തിൽ വന്നു കഴിഞ്ഞിട്ട് ജസ്റ്റ് മെൻഷനേ ഉള്ളൂ. കാരണം ഭീഷ്മദേവർ എന്തൊക്കെയാണ് യുധിഷ്ഠിരന് ഉപദേശിച്ചത് എന്നുള്ളതൊക്കെ അപ്പൊ പറഞ്ഞു. വർണ്ണാശ്രമധർമ്മം എന്തുകൊണ്ടാണ് സ്വീകരിക്കേണ്ടത്, അതുപോലെ തന്നെ നമ്മളുടെ വർണ്ണങ്ങള് ഏതൊക്കെയാണ് അല്ലെ, ക്ഷത്രിയർ, ബ്രാഹ്മണർ, ക്ഷത്രിയൻ, അങ്ങനത്തെ ആ ഒരു കാര്യങ്ങളൊക്കെ എന്തുകൊണ്ടാണ് നമ്മൾ വേണ്ടത്, അത് എന്തുകൊണ്ടാണ് പാലിക്കേണ്ടത് എന്നുള്ളതൊക്കെ വിസ്തരിച്ച് പറഞ്ഞിട്ടുള്ളത് മഹാഭാരതത്തിലാണ് കേട്ടോ. മഹാഭാരതത്തിൽ പോയി കഴിഞ്ഞാൽ മഹാഭാരതത്തിലാണ് നമ്മൾക്ക് വിഷ്ണു സഹസ്രനാമവും കാണാം. അപ്പൊ അതില് ഒരുപാട് ഉപദേശങ്ങള് ഭീഷ്മര് ശരിക്കും കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒരു രാജാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഞാൻ എന്നുള്ള ഒരു ഭാവം ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ് അതിൽ ആദ്യമായിട്ട് പറയണത്. കാരണം എനിക്ക് വേണ്ടി ഒന്നും ചെയ്യരുത്, എല്ലാം പ്രജകൾക്ക് വേണ്ടിയിട്ട്. അപ്പൊ ആ സ്വയം ഞാൻ എന്നുള്ള ഭാവം ഇല്ലാണ്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് സ്വയം ത്യജിച്ചിട്ടുള്ള ഒരാളാണ് യഥാർത്ഥത്തിലുള്ള ഒരു രാജാവ് അല്ലെങ്കിൽ ചക്രവർത്തി എന്ന് പറയുന്നത്. രാജർഷി എന്നാണ് പറയുക. പണ്ടത്തെ രാജാക്കന്മാരൊക്കെ രാജർഷി എന്ന് പറയും. കാരണം എന്താണെന്നുണ്ടെങ്കിൽ അവര് ഋഷിതുല്യരായിട്ടുള്ള ഒരു ലൈഫാണ് നയിച്ചുകൊണ്ടിരുന്നത് എന്നാണ് പറയുന്നത്. കാരണം അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും സംഭരിക്കുക, അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുക എന്നുള്ളത് അവർ ഒരിക്കലും ചെയ്യാറില്ല. എല്ലാം എന്താണ്, പ്രജകൾക്ക് എന്താണ് നല്ലത് എല്ലാവരും ഒരുപോലെ കണ്ട് ഒരു വ്യത്യാസം ഇല്ലാണ്ട്, ആ ഒരു പാർഷ്യാലിറ്റി ഇല്ലാണ്ട് എല്ലാവരെയും നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചവരാണ് അന്നത്തെ രാജാക്കന്മാരൊക്കെ. അപ്പൊ അതാണ് ഭീഷ്മദേവര് മെയിൻ ആയിട്ട് പറയുന്ന ഉദ്ദേശം. അപ്പോ നമ്മൾക്ക് വേണ്ടി അപ്പൊ എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ എപ്പോഴും ഒരു രാജാവ് എങ്ങനെയുണ്ടാവണം എന്നാണ് പറഞ്ഞത് എന്നുണ്ടെങ്കിൽ എപ്പോഴും ദാനം ചെയ്യുന്നവനാണ് രാജാവ്, ദാനം സ്വീകരിക്കുന്നവനല്ല. അതാണ് ഏറ്റവും വലിയ പോയിന്റാണത്. ഇന്നത്തെ കാലത്തൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾക്ക് ഒരുപാട് ഫണ്ടുകളൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരിക്കും. പക്ഷെ അതൊക്കെ ഉപയോഗിക്കുന്നത്, അത് അധികം പേര് നോക്കിക്കഴിഞ്ഞാൽ ഒരു പൊളിറ്റിക്സിലൊക്കെ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ കുറച്ച് നാൾ കഴിയുമ്പോൾ ഒരുപാട് പണക്കാരൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും അല്ലെ. അതെന്തുകൊണ്ടാണ്? നമ്മളുടെ, അതായത് പ്രജകൾക്ക് വേണ്ടി ഉപയോഗിക്കേണ്ട പണം സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ആൾക്കാരെയാണ് നമ്മൾ അധികവും കാണുക. അപ്പൊ ഇന്നത്തെ നമ്മളുടെ ഭരിക്കുന്ന ആൾക്കാരൊക്കെ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് എന്താണ്